അത്രയും ടഫായിട്ടുള്ള ആളുകൾക്ക് പോലും നിൽക്കാൻ പറ്റാത്തത് ഈ പയ്യനെ കൊണ്ടുപോയിട്ട് ഇന്റർഗേഷൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ വാട്ട് വിൽ ഹാപ്പൻ. അതുകൊണ്ട് ഐ ജസ്റ്റ് ഫീൽ പിറ്റി ഫോർ ഹിം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ ഇനിയും ചെറുപ്പക്കാർ ആലോചിക്കുക, ഈ പട്ടാളവും അവിടുത്തെ ലേഡീസ് അതും ആ ലേഡിക്ക് റെസ്പെക്ട് കൊടുത്തില്ല എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരിക്കലും കഥ വേറെയാണ് ഈ അവളെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കി ഇല്ല, ഓരോ ഓഫീസറോ അല്ലെങ്കിൽ ഒരു ഞങ്ങളെ ഓഫീസേഴ്സിൻ്റെ മോട്ടോ തന്നെയുണ്ട് ലേഡീസ് ഫസ്റ്റ്. അത് നിങ്ങൾ ഒരു ക്യാമ്പിൽ പോയി കഴിഞ്ഞാലും ശരി, ഞാനിപ്പം ചീഫിൻ്റെ എ ഡി സി ആയിരുന്നു, ആർമി ചീഫ് എന്ന് പറഞ്ഞാൽ ടോപ്പ്, പക്ഷേ ചില പാർട്ടികളിൽ എൻ്റെ വൈഫിനെയും കൊണ്ടുപോവാം. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആദ്യം പ്ലേറ്റ് എടുക്കുന്ന എൻ്റെ വൈഫായിരിക്കും, കാരണം ഷീസ് എ ജൂനിയർ മോസ്റ്റ് ലേഡി. ആ ലേഡിക്കാണ് ചീഫിനേക്കാൾ പ്രയോറിറ്റി എടുക്കുക. അവിടെയാണ് പറഞ്ഞത് ലേഡീസ് ഫസ്റ്റ്, അത്രയും റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് അവിടെ. അവിടെ നീ കയറിയിട്ട് ഒരു ലേഡി ഓഫീസർ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ വരുന്നു, ഇപ്പം റെപ്പിട്ടി ആരെയും കിട്ടിയില്ല ഈ ലേഡി ഓഫീസറിന്. സോ അത്രയ്ക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് നിൻ്റെ അടുത്തുള്ളത്? വാട്ട് ഡിഡ് യു പ്രൂവ് ടു ഹെർ ദാറ്റ് യു ആർ സംതിങ് മാച്ചോ എന്നുള്ളത്. തൻ്റെ പേരിവിടെ ഫുഷുവിൽ പോലും ഇല്ല, താൻ അവിടെയും കൂടെ ഫേക്ക് ചെയ്തിരിക്കുകയാണ്, ഏഷ്യാനെറ്റിനെയും കൂടെ താൻ ഫേക്ക് ചെയ്തിരിക്കുന്നു. അല്ല, ഏഷ്യാനെറ്റ് അത് അന്വേഷിക്കേണ്ട, ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മള് ഞാൻ പ്രവീണൊക്കെയായിട്ട് സംസാരിച്ചുള്ള അവരെന്താ അന്വേഷിക്കുന്നത് വെച്ചാൽ ഈ വ്യക്തിയുടെ ഇങ്ങനെയുള്ള സംഭവം ഉണ്ട് എന്നും പറഞ്ഞിട്ടാണ് ആപ്ലിക്കേഷൻ കിട്ടി, ഇതെല്ലാം കിട്ടി. അത് കഴിഞ്ഞാൽ അവരന്വേഷിക്കുന്ന പോലീസ് വെരിഫിക്കേഷനോ, ഈ വ്യക്തി വല്ല മർഡർ കേസിലുണ്ടോ, ഡ്രഗ് ട്രാഫിക്കിങ്ങിലുണ്ടോ, വല്ല ചീറ്റിംഗ് കേസിലുണ്ടോ എന്ന് പറഞ്ഞാൽ, വല്ല വുമനൈസിങ് കേസ്, അത് ഇതൊക്കെയാണ് ഇവർ നോക്കുന്നത്. അതില്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് പോയി. അപ്പം അതിനുശേഷം ഇപ്പം ഇങ്ങനെ ഈ പട്ടാളത്തിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ വ്യക്തിയുടെ ഫുഷു പോലും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യില്ലായിരുന്നു. അതിൽ വിശ്വസിച്ചിരുന്നേ, അതിൽ വിശ്വസിച്ച് ഈ പട്ടാളത്തിൻ്റെ പറഞ്ഞപ്പോഴാണ് ക്വസ്റ്റ്യൻ മാർക്കിൽ വരുന്നത്, ഹൗ കം ഹീസ്. അപ്പോഴാണ് നേരത്തെ അലി പറഞ്ഞ് തള്ളൽ വന്നു എന്നുള്ള തോന്നൽ തോന്നി. അവിടെയാണ് പിന്നെ ഓരോരുത്തർ അവിടെ നമ്മൾ നിങ്ങൾക്ക് വിളിച്ച് പറയല്ലേ, പുഷു ഞാനാണ് ഓൾ കേരള പ്രസിഡന്റ്, ഞങ്ങളുടെ സംഘടനയിലും ഇങ്ങനെ ആളില്ല. പിന്നെ ചോദിച്ചു പറഞ്ഞു ജമ്മുവിലാണ്, ജമ്മുവിലാരെ ഈ ആളുടെ സ്റ്റുഡൻ്റ് ആണ് ജമ്മുവിലിരിക്കുന്നത്. അപ്പൊ ജമ്മു വിളിച്ചു പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞത് ഇല്ല അറിയിപ്പാ, എൻ്റെ അടുത്തൊന്നും ഇല്ല അങ്ങനെ സ്റ്റുഡൻ്റ് ഇല്ല. അപ്പൊ ഈ അനിയൻ മിഥുൻ അവിടെ പോയിട്ടേ ഇല്ല എന്ന് വേണം നമുക്ക് കണക്കൂട്ടാൻ. ചിലപ്പം ജമ്മുവിൽ പോയി കാണാതിരിക്കും വല്ല കോമ്പറ്റീഷനും വല്ല ഒക്കെ ആയിട്ട്, അത് ഞാൻ പറഞ്ഞില്ലേ പേഴ്സണലായിട്ട്. പക്ഷേ അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഈ വ്യക്തിനെ കുറിച്ച് നമ്മൾ ഒരു ഇൻട്രോഗേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വെറും ജിയോഗ്രാഫിക്കൽ ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചാൽ തന്നെ അതിൽ തകർന്നു പോകും. ഇവരുടെയൊക്കെ വിചാരം ഈ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് വല്ല നമ്മുടെ ഒരു പഞ്ചായത്ത് പോലുള്ള സ്ഥലം, നോ, ഇറ്റ്സ് എ സ്റ്റേറ്റ് മാൻ. അതിനകത്ത് എവിടെ ഏതൊക്കെ സ്ഥലത്ത് എന്തെല്ലാം പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പം ജമ്മുവിലാണെങ്കിൽ ഇറ്റ് ഇസ് ലെസ് പ്രോബ്ലം, ഇറ്റ്സ് എ പീസ് ഏരിയ എന്ന് പറയും.